ഹായ്, വെൽക്കം ബാക്ക് ടു ടേസ്റ്റ് ട്രഷേഴ്സ്. ഇന്നിവിടെ പാലക്കാടൻ സ്പെഷ്യലായിട്ടുള്ള ഒരു തേങ്ങ വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാനല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെസിപ്പി ഷെയർ ചെയ്യുന്നത്, ഞങ്ങളുടെയൊക്കെ ഒരു ടീച്ചറമ്മയാണ്. ടീച്ചറമ്മ മുന്നേയും 2 റെസിപ്പീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യലായിട്ടുള്ള പാലക്കാടൻ തേങ്ങ വട എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് ടീച്ചറമ്മയോട് തന്നെ ചോദിച്ചു നോക്കാം. പണ്ട് കാലത്ത് നമ്മുടെ തറവാടുകളിലൊക്കെ വല്യമ്മമാരും അമ്മായിമാരും ചെറിയമ്മമാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഇതൊരു തേങ്ങാവട എന്നുള്ളത് ഒരു വലിയൊരു പ്രോസസ്സാണ്. അത് നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് കുഞ്ഞു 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 പണികളുണ്ട്. അരി പൊടിക്കണം, പിന്നെ അത് നന്നായിട്ട് പരത്തണം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നത് ചെയ്യുമ്പോൾ ഒരു സുഖമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ഫാമിലി ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് പറഞ്ഞുതരാം. ഒന്ന് കുറച്ച് തേങ്ങാവട ഉണ്ടാക്കാം. തേങ്ങാവട എന്ന് പറയുമ്പോൾ തേങ്ങയും അരിപ്പൊടിയും മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അരിപ്പൊടി വറക്കണ്ട, സാധാരണ അരി പൊടിച്ചെടുത്തത്. അത് ഇഡ്ലിയുടെ അരി പൊടിച്ചാൽ മതി, പച്ചരി വേണ്ട, വെറും. അപ്പോൾ എന്നാലേ സോഫ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ നാളികേരം, ഉപ്പ്, ഇതുണ്ടാക്കാനുള്ള എണ്ണ, പിന്നെ ജീരകം. ഇതാണ്, ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് തേങ്ങാവട ഉണ്ടാക്കാം. നമ്മൾ ഇഡ്ലിയുടെ അരി ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്യുക. അതിനുശേഷം അതിനെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കുക. എന്നിട്ട് മില്ല് കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് വരിക. അപ്പോൾ എന്തിനാ അറിയോ അങ്ങനെ മില്ല് കൊണ്ട് പൊടിക്കണത്? പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ഇടിച്ച് പൊടിച്ച് നന്നായിട്ട് സോഫ്റ്റായിട്ട് എടുക്കും. ഇപ്പോൾ അതിനൊന്നും നമുക്ക് ആളില്ലാത്തതുകൊണ്ട് നമ്മളിതിനെ നന്നായിട്ട് നല്ല മിനുസമുള്ള പൗഡർ പോലത്തെ പൊടിയാക്കുക. അത് ഞാനൊരു കപ്പ് ഇട്ടു. ഇനി ഇതിലേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു നാളികേരം വേണമെന്ന്. തേങ്ങാവട എന്നാണല്ലോ ഇതിൻ്റെ പേര്. അപ്പോൾ തേങ്ങയും അരിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം ഞാൻ അത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അധികം ഒഴിക്കാതെ നന്നായി മിക്സിയിൽ അരച്ചിട്ടുണ്ട്. എൻ്റെ വല്യമ്മ പറയും വെണ്ണ പോലെ അരയ്ക്കണമെന്ന്. അപ്പോൾ അങ്ങനെ വെണ്ണ പോലെ അത് ഞാൻ അരച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കുക. ഇതിന് ശേഷം നമുക്ക് ഈ ജീരകം എന്തിനറിയോ, നമ്മളെ നാളികേരവും അരിപ്പൊടിയല്ലേ. അപ്പോൾ നമുക്ക് ദഹനത്തിന്, ഡൈജഷന് നമുക്ക് ജീരകം ആവശ്യമാണ്. ജീരകം നമ്മൾ പൊടിക്കേണ്ട മിക്സിയിൽ, ജസ്റ്റ് അതിലിങ്ങനെ ഇടുക. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്താൽ മതി. അത് പൊടിക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്യുക. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഈ സാധനങ്ങളൊക്കെ, ഭംഗിക്കെങ്കിലും മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഫ്ലേവർ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴയ്ക്കുക. ഈ കുഴയ്ക്കുന്ന ഈ മാവുണ്ടല്ലോ, അതൊരിക്കലും ചപ്പാത്തിയുടെ പോലെ കട്ടിയാവണ്ട. കാരണം നമുക്കിത് കുഴച്ചിട്ട് വേണം, വെള്ളമൊന്നും ഒഴിക്കരുത്. നന്നായി കുഴച്ചെടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, നമുക്കതിനെ പരത്തണം തുണിയിൽ വെച്ചിട്ട്. 1.5 ഗ്ലാസ് അരിക്ക് ശരിക്കും 1 മുറി തേങ്ങ, നല്ല വലിയൊരു മുറി തേങ്ങ വേണം. അത് എന്നിട്ട് ഞാൻ പറഞ്ഞു നന്നായിട്ട് അരച്ചെടുക്കണം. നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം നാളികേരം. അധികം വെള്ളം ഒഴിക്കാണ്ട് നാളികേരം അരയ്ക്കുക. വെള്ളമില്ലാതെ അരയ്ക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പൊടി ഇതുപോലെ ഭംഗിയായിട്ട് കുഴച്ച് നമുക്കിങ്ങനെ പരത്താൻ പറ്റുള്ളൂ. നാളികേരം വെള്ളമില്ലാതെ നല്ല വെണ്ണ പോലെ അരച്ച് ഈ പൊടിയിൽ ചേർത്ത് ഇത് നോക്കൂ. ഇപ്പോൾ ശരിക്കും പറഞ്ഞതാ ഭംഗിയായിട്ട് നമുക്കിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണം നമ്മളിതങ്ങനെ ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് ഇത് നമുക്കിങ്ങനെ ആക്കിയിട്ട് നമുക്ക് തുണിയിൽ പരത്താം. ഇനി നല്ല വൃത്തിയുള്ള വെളുത്ത ഒരു തുണി എടുക്കുക, വൈറ്റ് കോട്ടൺ ക്ലോത്ത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ പ്രിൻ്റഡ് തുണിയൊക്കെ ആണെങ്കിൽ നമ്മളതിൽ മാവിലതാവണ്ട. അതുകൊണ്ട് വെള്ള തുണി എടുക്കുക, കോട്ടൺ തുണി എടുക്കുക. എന്നിട്ട് വൃത്തിയായിട്ടൊന്ന് വിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇത് പണ്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചുറ്റും ഇരുന്ന് വല്യമ്മമാരും അമ്മായിമാരും ഒക്കെ ഇരുന്ന് പരത്തും. നന്നായിട്ട് അവിടെ നല്ല അടുപ്പത്ത് ഏതെങ്കിലും അച്ചയമ്മയോ ആരെങ്കിലും ഇരുന്നിട്ട് അത് ചുട്ടെടുക്കും. ഇതൊക്കെയാണ് പതിവ്. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ മൂത്ത ബ്രദറാണ് അത് ചെയ്യുക. ഞങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ പരത്തി കൊടുക്കും, ഏട്ടൻ ഇരുന്ന് ചുട്ടെടുക്കും. ഈ ചുടുന്നതും ഒരു കലയാണ് കേട്ടോ. അതായത് എണ്ണ നല്ലോണം ഹീറ്റായിട്ട് വേണം ഇതിടാൻ, അല്ലെങ്കിൽ അത് കല്ലയ്ക്കും. ഇതപ്പോൾ നോക്കൂ, കണ്ടു. അതായത് വാട്ടർ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കണം, എന്നാൽ നമുക്ക് ഭംഗിയായിട്ട് അതിനെ വട്ടത്തിൽ പരത്തിയെടുക്കാം.
ഈ മാവ് മുഴുവൻ നമ്മൾ ഇതുപോലെ പരത്തിയെടുക്കും. ഈ തുണിയിൽ നിന്ന് ഇപ്പം നമ്മളിത് എടുക്കണ്ടേ, എന്നിട്ട് വേണമല്ലോ നമുക്ക് എണ്ണയിലിടാൻ. ഇതാ ഒരു നല്ല പരന്ന ഇങ്ങനെ ചട്ടുകത്തിൽ ഇങ്ങനെ ഇങ്ങനെ വലിക്കുക, എടുക്കുക, ചെയ്യുക. യെസ്. ശേഷം ഒരു ഫോർക്ക് ഒന്നെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതങ്ങനെ കുത്തി കൊടുത്തോളൂ. അല്ലെങ്കിൽ എന്താ അറിയോ, എണ്ണയിൽ അങ്ങോട്ട് ഇടുമ്പോഴേക്കും ഇതങ്ങോട്ട് പൊള്ളച്ചങ്ങോട്ട് വരും. അപ്പോൾ അത് ശരിക്കും ക്രിസ്പി ആവില്ല. ഞാൻ പാൻ വെച്ചു. വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത്. എന്നാലാണ് അതിൻ്റെ ആ ഫ്ലേവർ കറക്റ്റായിട്ട് നമുക്ക് ആ മണം കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായി തോന്നുന്നു. നമുക്ക് എണ്ണ ചൂടായോ ഇല്ലേ എന്നുള്ളത് നോക്കാം. ഇതാ നന്നായി ചൂടായിട്ടുണ്ട് ഇപ്പോൾ എണ്ണ ചൂടായില്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം കല്ലയ്ക്കും. അപ്പോൾ അതിനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിന്ന് ഇതിലേക്ക് ഇടണം. കുഞ്ഞി ഒരു ഇതങ്ങനെ ചട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിച്ച് എന്താ വെച്ചാൽ നല്ല അതിനും ഒരു നല്ല വാസന ഉണ്ടാവും. നമ്മളിതങ്ങനെ ഇതിനെ അടുപ്പത്തിങ്ങനെ ഇട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കളർ ഒരു റെഡ് ഒരു ബ്രൗൺ കളറാവും. അതാണ് അതിൻ്റെ, നമുക്കതിങ്ങനെ ആക്കുമ്പോൾ തന്നെ അതിന് കുലുകുലുന്ന് ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കും. അപ്പോൾ അതായി എന്നർത്ഥം. ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇതെങ്ങനെ സാധനമുണ്ടോയെന്ന് ഞാൻ ഇവിടുന്ന് തന്നെ പറയാം കേട്ടോ. ഒരു നല്ലൊരു 4 മണി പലഹാരമാണിത്. ഇത് ഏകദേശം ഒരാഴ്ചയൊക്കെ കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴുങ്ങല്ലരി അല്ലെങ്കിൽ ഇഡ്ലിയുടെ അരി ഇടണമെന്ന് വെച്ചാൽ വേഗം ഉപയോഗിക്കണം. പച്ചരി ഉപയോഗിക്കും ഇൻസ്റ്റെഡ് ഓഫ് നമ്മൾ ഇഡ്ലിയുടെ അരി പച്ചരി ഉപയോഗിക്കുക. പക്ഷേ ഇത്തിരി ഹാർഡാവും, ഈ സാധനം ഹാർഡാവും. അതുകൊണ്ടാണ് നമ്മൾ പുഴുങ്ങല്ലരി തന്നെ ഉപയോഗിക്കുന്നത്, നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? ഇതാണ് നമ്മുടെ തേങ്ങാവട റെഡി. അപ്പോൾ അതവിടെ ടേസ്റ്റി ആയിട്ടുള്ള പാലക്കാടൻ തേങ്ങാവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലത്തെ നല്ല ട്രഡീഷണൽ റെസിപ്പീസായിട്ട് കാണാം. താങ്ക്